ജസ്റ്റ് ഒന്ന് പോയി ചായ വല്ലതും ഉണ്ടാക്കി കുടിക്കണം. അപ്പോഴത്തേക്കൊന്ന് മൊബൈലും ചാർജ് ചെയ്യണം. റെഡി ആയി കേട്ടോ. ഇനി ഇത് കഴിക്കട്ടെ. അടുത്ത് ഇതും കൂടി കഴിച്ചിട്ട് ഒരെണ്ണം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്. എൻ്റെ ലെവല് ഡൗൺ ആയിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് ഇനി എടുക്കും, ടൈം എടുക്കും, 2-3 മണിക്കൂർ എടുക്കും. ജസ്റ്റ് ചായ കുടിക്കുക. ചായ കുടിച്ചിട്ട് പോയി ഒന്നും കൂടി നോക്കണം. 1 മണിക്കൂറിൻ്റെതാണ് കേട്ടോ. വലിയ ഒന്നും മൂവ്മെൻ്റ് ഇല്ല കേട്ടോ. ഒന്നും ചെയ്യാനില്ല ഇതിൽ. ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ 1 മണിക്കൂറിനൂടെ കഴിഞ്ഞാലേ എൻ്റെ ഇത് മാറുള്ളൂ. പുതിയ ഡേയ്ക്കുള്ള ട്രേഡ് ആവുള്ളൂ. അതിന് ശേഷം നോക്കാം. റൈസ് റെഡിയാക്കണ്. കറിക്ക് വേണ്ടി വെച്ചിട്ടുണ്ട്. കറി ഉണ്ടാക്കണം കേട്ടോ. റെഡിയാക്കട്ടെ റൈസ്. ഇനി ഇത് കഴിക്കട്ടെ. ഇതും കഴിച്ചിട്ട് ഇപ്പോൾ ഒന്നും കൂടി റൗണ്ട് അടിക്കണം, ചെക്ക് ചെയ്യണം. അതൊക്കെ തന്നെ നേരത്തെ ഉണ്ടാക്കി കേട്ടോ. കാരണം ഇന്ന് കടവര പോകണം. കടവര പോയിട്ട് വന്ന് കിടന്നങ്ങ് ഉറങ്ങണം. സാധനങ്ങൾ കുറേ തീരും. കുറച്ചും കൂടിയേ ഉള്ളൂ. 1 ദിവസത്തേക്കും കൂടിയേ ഉള്ളൂ. 1-2 ദിവസത്തേക്കും കൂടി. അപ്പം അതിന് മുമ്പേ പോയി സാധനമൊക്കെ വാങ്ങിക്കണ്ടേ. അയ്യോ, കഴിക്കട്ടെ. ഞാൻ എത്ര നേരം കൊണ്ട് നോക്കി ഒരേ സൈഡ് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. ഞാൻ വിചാരിക്കും ഇതിന് ശേഷം ഒരു ട്രേഡ് എടുക്കണമെന്ന് വിചാരിച്ചാ വന്ന്. ഞാൻ വിചാരിച്ചു റീടെസ്റ്റ് ആയിട്ട് എടുക്കാന്ന് വിചാരിച്ചു. റീടെസ്റ്റ് ചെയ്തപ്പോൾ അങ്ങ് കയറിപ്പോയി. എന്ന് പറഞ്ഞാൽ ലൈറ്റ് ഓഫ് ചെയ്ത് ഇറങ്ങാനകത്ത്. എല്ലാവരും ഗുഡ് മോർണിംഗ് ഗൈസ്. എല്ലാവരും ഗുഡ് മോർണിംഗ്. എല്ലാവരും അടിച്ചു പൊളിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അയ്യോ, എന്ത് പറയാനാ. ഇന്നെന്തോ ഒരിക്കലും ഇല്ലാത്ത വിശപ്പായിരുന്നു. ഭയങ്കര വിശപ്പായിരുന്നു. ഇന്ന് കടയിൽ പോകാൻ ഒരു പ്ലാനുണ്ട്. എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. നോക്കാം. കണ്ടല്ലോ ഗൈസ്, കണ്ടല്ലോ. ഗ്രീൻ ആയിരിക്കുമായിരുന്നെങ്കിൽ അടിപൊളിയായിരിക്കുമായിരുന്നു അല്ലേ. പക്ഷെ ഇവിടുത്തെ വെയിൽ കുറയും. ഇവിടുത്തെ വെയിൽ കുറഞ്ഞാലേ അത്രയും ഗ്രീനറി ആക്കാൻ പറ്റൂ. അല്ലെങ്കിൽ വെള്ളം കുറേ പോവും. ഗവൺമെന്റ് ബേസ്ഡും അല്ല എന്ന് പറഞ്ഞാൽ ഗ്രീൻ ആക്കാൻ വേണ്ടി ഒരു പെർമിഷനും കിട്ടി. എന്നിട്ട് വെള്ളവും അതനുസരിച്ച് ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ സാലറി ബേസ്ഡ് കുറച്ച് ടീമിനെ വെച്ച് ഗ്രീനറി ചുമ്മാ ആക്കാം. ചായ കുടിക്കാനുള്ള തന്നെ കേട്ടോ. ഞാൻ റൈസ് പുറത്ത് വെച്ചിരുന്നു, മറന്നുപോയി. ശകലം കൂടി ഉണ്ടായിരുന്നു ഇപ്പോഴത്തെ കഴിക്കാൻ. ഉറക്കണീച്ചിട്ട് കഴിക്കാൻ വേണ്ടി ഇല്ലാതായിപ്പോയി. ചൂടല്ലേ, ഞാൻ ഓർത്തില്ല, മറന്നു. ഞാൻ അടുത്ത് അകത്ത് വെച്ചെന്ന് വിചാരിച്ചു. അയ്യോ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞോളൂ. തലയൊക്കെ കറക്കം. നല്ല ഉറങ്ങി, പക്ഷെ ഉറക്കം അങ്ങോട്ട് ശരിയാവില്ല. ഡ്യൂട്ടി കയറണം കേട്ടോ. അപ്പോൾ ചൂട് കൊണ്ട് കണ്ണിനകത്ത് വരെ ആവി അടിക്കുന്നു. കണ്ണ് തന്നെ വേദനിക്കും. 2 കണ്ണ്. ചൂട് കാറ്റും കൂടി വീശുമ്പോഴേ. അയ്യോ, സൺസെറ്റ് ആയിട്ടാ. ഞാൻ അടുത്തുള്ളതെന്ന് പറഞ്ഞാൽ പോയി അനാലിസിസ് ചെയ്യണ വെറുതെ. ഞാൻ ചെറുതായിട്ടൊന്ന് ഫോണിൽ നോക്കി. മൂവ്മെൻ്റ് ഒട്ടുള്ളൂ. ഈ സമയത്തൊക്കെ ഇത്തിരി മൂവ്മെൻ്റ് ഉള്ളതാണ്. ഒരു 1000-1500 പിപ്പിൻ്റെ മൂവ്മെൻ്റ് പറഞ്ഞാണ്. 45-ൻ്റെയൊക്കെ പിപ്പിൻ്റെ. ഇത് ചില സമയത്ത് ക്യാപ്ചർ ചെയ്യാൻ പോലും പറ്റൂ. അടിക്കും, ചുമ്മാ അടിക്കും. ആ ചെറുത ടാർഗറ്റ് നോക്കി. പോയി എല്ലാം പമ്പ് റൂം ഒന്ന് ചെക്ക് ചെയ്തിട്ട് വരണം. കുഴപ്പമില്ല കേട്ടാ. പേടിച്ചു പോയി. അവിടുത്തെ നോയ്സ് വേറെ ഉണ്ടാകും. ഞാൻ താഴെ നോക്കിയപ്പോൾ ക്ലോറിനേഷനിൽ കണക്ട് ചെയ്യുന്ന പൈപ്പ് പ്രഷർ കൊണ്ട് വിറയ്ക്കണത്. ഒരു സൗണ്ട് വെറൈറ്റി അടിക്കുന്നു. ക്ലോറിനേഷൻ്റെ കൂടെ കുഴപ്പമില്ല കേട്ടോ, ഓക്കെയാണ്. പിന്നെ അടുത്ത് നോക്കിയെന്ന് പറഞ്ഞാൽ റൈഡിൻ്റെ നോക്കി, ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ അടുത്തുള്ള ഫുഡ് ഇന്ന് ഉണ്ടാക്കി, സെറ്റാണ്, കുഴപ്പമില്ലാതെ പോയി. പക്ഷേ ഉച്ചക്കുള്ളത് ഞാൻ എടുത്തു വയ്ക്കാൻ മറന്നുപോയി. അത് ഇല്ലാതായിപ്പോയി. വേറെ ഇല്ല.
ചെറിയ തലവേദന കേസുള്ള ദിവസം വരുന്നു അത്ര തന്നെ. ചെറുതായിട്ട് ബോറിംഗ് ഒന്നും പറയില്ല, തലവേദന കേസ് പറഞ്ഞാൽ ഫുഡ് വെക്കേണ്ടടുത്ത് മറന്നുപോയി. പിന്നെ അടുത്തിപ്പം ഇപ്പോഴത്തെ പമ്പൊന്ന് സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിന്റെ സൗണ്ട് ചെറിയ വേരിയേഷൻ വന്ന് ഞാൻ അതിന്റെ പിറകെ നടന്നു. അതും നോക്കി, അതും കുഴപ്പമില്ല. ഇപ്പോഴാണ് ചെറിയൊരു സമാധാനമായ. നേരത്തെ മീറ്ററിന്റെ ഒക്കെ ഫോട്ടോ കൊടുത്ത് സെറ്റ് ആകട്ടെ. ഫോട്ടോ എടുത്താൽ മതി കേട്ടോ. റീഡിംഗ് എല്ലാം എഴുതി സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഓ തലവേദന കേസ്. പമ്പ് പൈപ്പിൽ നിന്ന് പോണ ക്ലോറിനേഷന്റെ കണക്ഷൻ്റെ അവിടെ നിന്ന് ഭയങ്കര നോയ്സായിരുന്നു. ഫിയർ ആയിപ്പോയി കേട്ടാ, നല്ല ഫിയർ ആയി. വേറെ അടുത്ത് ഇവിടെ നിന്ന് ലെവലിൽ നോക്കാൻ പറഞ്ഞ അതും തൊലഞ്ഞു, നശിപ്പിച്ചു. ഇതും വെള്ളം കളഞ്ഞു. ഇതിന്റെ പിറകെ ഓടിക്കൊണ്ടിരുന്നു. ഞാൻ മറന്നേ പോയി അതിൻ്റെ ഒന്നും പറയണ്ട കേട്ടാ, എല്ലാം മൂടും പോയി. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് ഗൈസ്.